Hi friends, welcome to Top in Academy. In this class, we will discuss the topic quadratic equation, nature of the roots. So, quadratic equation last topic we will discuss the topic. Quadratic equations next topic is nature of roots. So, nature of roots we three conditions. Three conditions we will എന്താണ് quadratic formula നമുക്ക് എഴുതാം x is equal to minus b plus or minus square root of b square minus 4ac divided by 2a. ഇതാണ് നമുക്ക് quadratic formula. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് nature of roots ൽ three conditions നമുക്ക് വരുന്നുണ്ട്. Three conditions ൽ b square minus 4ac greater than 0 less than 0 is equal to 0. അപ്പോൾ നമുക്ക് root of b square minus 4ac അതിൽ നമുക്ക് എന്താണ് d is equal to b square minus 4ac നമുക്ക് എഴുതാം. ഫസ്റ്റ് കണ്ടീഷൻ ആണ് two distinct real roots b square minus 4ac greater than 0. അപ്പോൾ greater than 0 വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതായത് റിയൽ റൂട്ട്സ് ആയിരിക്കും. ഓക്കെ, ഇനി സെക്കൻഡ് കണ്ടീഷൻ ആണ് നമുക്ക് two equal roots if b square minus 4ac is equal to 0. അപ്പോൾ നമുക്ക് d is equal to b square minus 4ac എന്ന ടേം is equal to 0 ആണെങ്കിൽ നമുക്ക് എന്തായിരിക്കും അവിടെ two equal real roots ആയിരിക്കും നമുക്ക് ആൻസർ കിട്ടുന്നത്, മീൻസ് എക്സിൻ്റെ വാല്യൂ കിട്ടുന്നത്. തേർഡ് കണ്ടീഷൻ ആണ് നോ റിയൽ റൂട്ട്സ് if b square minus 4ac less than 0. അപ്പോൾ നമുക്ക് എന്താണ് ബി സ്ക്വയർ മൈനസ് 4ac ലെസ് ദാൻ 0 വരുമ്പോൾ അത് കണ്ടീഷൻ എന്തായിരിക്കും നോ റിയൽ റൂട്ട്സ് ആയിരിക്കും നമുക്ക് അവിടെ കിട്ടുന്നത്. ഇതാണ് ത്രീ കണ്ടീഷൻസ്. നെക്സ്റ്റ് എക്സാമ്പിളിലൂടെ നമുക്ക് എങ്ങനെയാണ് ഈ ത്രീ കണ്ടീഷൻസും സാറ്റിസ്ഫൈഡ് ആകുന്നത് നമുക്ക് നോക്കാം. Determine the nature of the roots of the following quadratic equations. അപ്പോൾ എങ്ങനെയാണ് കണ്ടീഷൻ സാറ്റിസ്ഫൈ ആകുന്നത് നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ 4x സ്ക്വയർ മൈനസ് 4x പ്ലസ് 1 ഇസ് ഈക്വൽ ടു 0. അപ്പോൾ നമുക്കിവിടെ ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. The given equation is 4x square minus 4x plus 1 is equal to 0. Next നമുക്ക് ഫോർമുല എഴുതാം. d is equal to b square minus 4ac. ഇതാണ് നമുക്ക് ഫോർമുല. d is equal to b square minus 4ac. ഇവിടെ നമുക്ക് എന്താണ് a b cയുടെ വാല്യൂ തന്നിട്ടുണ്ട്. a is equal to 4, b is equal to minus 4, c is equal to 1. ഇതാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് ഫോർമുല യൂസ് ചെയ്ത് വാല്യൂസ് ഫൈൻഡ് ഔട്ട് ചെയ്യാം. d is equal to ബിയുടെ വാല്യൂ മൈനസ് 4 ആണ്. മൈനസ് 4 ഹോൾ സ്ക്വയർ മൈനസ് 4 ഇൻറ്റു എയുടെ വാല്യൂ 4 ആണ്. 4 ഇൻറ്റു സി 1. നമുക്ക് മൈനസ് 4 ഹോൾ സ്ക്വയർ എന്താണ് 16. 16 മൈനസ് 16 ആണ് നമുക്ക് വരിക. 16 മൈനസ് 16 എന്താണ് 0 ആണ് നമുക്ക് കിട്ടുന്ന ആൻസർ. ഇവിടെ ഡിയുടെ വാല്യൂ 0. അപ്പോൾ therefore roots
of the given equations are real and equal. അപ്പം നമുക്കിവിടെ എന്താണ് d is equal to 0 ആണ്. അപ്പോൾ ഇവിടെ വരുന്ന കണ്ടീഷൻ എന്തായിരിക്കും? റിയൽ ആൻഡ് ഈക്വൽ ആയിരിക്കും നമുക്ക് ഇവിടെ വരുന്ന കണ്ടീഷൻ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 2x² പ്ലസ് 5x + 5 ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് സെയിം ഫോർമുല തന്നെയാണ്, d is equal to b² - 4ac. അപ്പോൾ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യനിൽ എ ബി സിയുടെ വാല്യൂ തന്നിട്ടുണ്ട്. എ is equal to 2, b is equal to 5 and c is equal to 5. d is equal to 5 whole square minus 4 into 2 into 5. 5 whole square 25 minus 40. d is equal to 25 minus 40 minus 15. ഇവിടെ കണ്ടീഷൻ വരുന്നത് d less than 0. d less than 0 എന്ന് പറയുമ്പോൾ b² - 4ac less than 0 ആണ്. Therefore, roots of the given equation are no real roots. നോട്ട് റിയൽ ആണ്. അപ്പം അവിടെ കണ്ടീഷൻ വരുന്നത് എന്താണ്? നോ റിയൽ റൂട്ട്സ് ആണ് നമുക്കിവിടെ സാറ്റിസ്ഫൈഡ് ആവുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 2x² പ്ലസ് x മൈനസ് 1 is equal to 0. ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് എന്താണ് സെയിം തന്നെയാണ്. മൂന്ന് കണ്ടീഷനിൽ ഏത് കണ്ടീഷനാണ് നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്താണ് ഈക്വേഷനിൽ തന്നെ എ ബി സിയുടെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട്. ദി ഗിവൺ quadratic equation is (2x² plus x minus 1 is equal to 0. ഫോർമുല നമുക്ക് എഴുതാം. d is equal to b² minus 4ac. എ ബി സിയുടെ വാല്യൂ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. a is equal to 2, b is equal to 1, c is equal to -1. d is equal to 1² minus 4 into 2 into -1. 1² വാല്യൂ 1 തന്നെയാണ്. മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് 8. 1 + 8 9. അപ്പോൾ ഇവിടെ നമുക്ക് കണ്ടീഷൻ എന്താണ്? d ഗ്രേറ്റർ ദാൻ 9 ആണ്. d ഗ്രേറ്റർ ദാൻ 0 ആണ് നമുക്ക് സാറ്റിസ്ഫൈഡ് ആവുന്നത്. അപ്പോൾ b² - 4ac ഗ്രേറ്റർ ദാൻ 0 ആണ്. അപ്പോൾ therefore roots of the given equations are real and distinct.
Next question. Find the value of k for which the given equation has real and equal roots. അപ്പോൾ ഇവിടെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത് കെയുടെ വാല്യൂ ആണ്. അപ്പോൾ കെയുടെ വാല്യൂ എങ്ങനെയാണ് നമുക്കിവിടെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇക്വേഷൻ എക്സ് സ്ക്വയർ മൈനസ് 2x ഇൻറ്റു 1 പ്ലസ് 3k പ്ലസ് 7 ഇൻറ്റു 3 പ്ലസ് 2k ഇസ് ഈക്വൽ ടു 0. അപ്പോൾ ഇവിടെ നമുക്ക് എ ബി സിയുടെ വാല്യൂ തന്നിട്ടുണ്ട്. എ ഇസ് ഈക്വൽ ടു 1, ബി ഇസ് ഈക്വൽ ടു 2 ഇൻറ്റു 1 പ്ലസ് 3k. C is equal to 7 into 3 plus 2k. അപ്പോൾ ഇവിടെ നമുക്ക് എ ബി സിയുടെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഫോർമുല എഴുതാം. ഡി ഇസ് ഈക്വൽ ടു ബി സ്ക്വയർ മൈനസ് 4ac. b square 2 into 1 plus 3k whole square minus 4 into 1 into 7 into 3 plus 2k. അപ്പോൾ നമുക്ക് 2 into 1 plus 3k whole square. അപ്പോൾ 2 square 4 into 1 plus 3k whole square minus 4 into 1 4 4 into 7 into 3 plus 2k. നമുക്ക് രണ്ട് ടേമിലും 4 ഉണ്ട്. 4 കോമൺ ആയിട്ട് എടുക്കാം. 4 into 4 കോമൺ ആയിട്ട് എടുത്ത ബാലൻസ് 1 പ്ലസ് 3k ഹോൾ സ്ക്വയർ. 1 പ്ലസ് 3k ഹോൾ സ്ക്വയർ എ പ്ലസ് ബി ഹോൾ സ്ക്വയർ. അപ്പം 1 സ്ക്വയർ 1 തന്നെയാണ് വാല്യൂ. 1 സ്ക്വയർ പ്ലസ് 3k സ്ക്വയർ 9k സ്ക്വയർ പ്ലസ് 6k 2ab ആണ് വരിക. അപ്പോൾ 2 ഇൻറ്റു 3k 6k മൈനസ് 4 ഇൻറ്റു 4 നമുക്ക് കോമൺ ആയിട്ട് എടുത്തു. 7 ഇൻറ്റു 3 21 മൈനസ് 14k. 4 ഇൻറ്റു 9k സ്ക്വയർ minus 8k minus 20. t is equal to 0 അപ്ലൈ ചെയ്ത് നമുക്ക് കെയുടെ വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്യാം. 4 ഇൻറ്റു 9k സ്ക്വയർ മൈനസ് 8k മൈനസ് 20 ഇസ് ഈക്വൽ ടു 0. നമുക്ക് 4ന് 0ൻ്റെ സൈഡിലോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് എന്താണ് 0/4 0 ആണ് വാല്യൂ. ബാലൻസ് 9k സ്ക്വയർ മൈനസ് 8k മൈനസ് 20 ഇസ് ഈക്വൽ ടു 0. നമുക്ക് ക്വാഡ്രാറ്റിക് ഫോർമുല അല്ലെങ്കിൽ മിഡിൽ ടേം സ്പ്ലിറ്റ് ചെയ്ത് കെയുടെ വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്യാം. ഇവിടെ നമുക്ക് മിഡിൽ ടേം സ്പ്ലിറ്റ് ചെയ്യാം. 9k സ്ക്വയർ മൈനസ് 18k പ്ലസ് 10k മൈനസ് 20. അപ്പോൾ നമുക്ക് 8k ആണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ മൈനസ് 18 പ്ലസ് 10k മൈനസ് 8k. നമുക്ക് 9k സ്ക്വയർ 18 നമുക്ക് എന്താണ് 9k കോമൺ ആയിട്ട് എടുക്കാം. ബാലൻസ് k മൈനസ് 2. ഈ 10 20ൽ നമുക്ക് എന്താണ് 10 കോമൺ ആയിട്ട് എടുക്കാം. പ്ലസ് 10 കോമൺ ആയിട്ട് എടുക്കാം. ബാലൻസ് k മൈനസ് 2. അപ്പോൾ രണ്ട് ടേമിൽ നമുക്ക് k മൈനസ് 2 ആണ് കോമൺ ആയിട്ടുള്ളത്. k മൈനസ് 2 ബാലൻസ് വരുന്നത് 9k പ്ലസ് 10 ഇസ് ഈക്വൽ ടു 0. k മൈനസ് 2
is equal to 0, k is equal to 2. 9k plus 10 is equal to 0. 9k is equal to minus 10. k is equal to minus 10 by 9. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് റൂട്ട്സ് യൂസ് ചെയ്ത് കെയുടെ വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനും സെയിം തന്നെയാണ്. കെയുടെ വാല്യൂ ആണ് ഇവിടെ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കെയുടെ വാല്യൂ എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു നോക്കാം. കെ പ്ലസ് 1 ഇൻറ്റു എക്സ് സ്ക്വയർ മൈനസ് 2 ഇൻറ്റു കെ മൈനസ് 1 ഇൻറ്റു എക്സ് പ്ലസ് 1 ഇസ് ഈക്വൽ ടു 0. The given equation is k plus 1 x square minus 2 k minus 1 x plus 1 is equal to 0. അപ്പോൾ എയുടെ വാല്യൂ, ബിയുടെ വാല്യൂ, സിയുടെ വാല്യൂ നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഫോർമുല ഡി ഇസ് ഈക്വൽ ടു ബി സ്ക്വയർ മൈനസ് 4ac. അപ്പോൾ എയുടെ വാല്യൂ കെ പ്ലസ് 1, ബി ഇസ് ഈക്വൽ ടു മൈനസ് 2 ഇൻറ്റു കെ മൈനസ് 1, സി ഇസ് ഈക്വൽ ടു 1. D is equal to minus 2 k minus 1 whole square minus 4 into k plus 1 into 1. Minus 2 into k minus 1 whole square ആണ്. minus 2 whole square 4 into k minus 1 whole square minus 4 into k plus 1 into 1 എന്താണ്, സെയിം ടേം തന്നെയാണ്. 2 ടേമിൽ 4 ഉള്ളതുകൊണ്ട് നമുക്ക് കോമൺ ആയിട്ട് എടുക്കാം. ബാലൻസ് വരുന്നത് k minus 1 whole square. ഫോമുല എഴുതാം. ഇപ്പോൾ k സ്ക്വയർ പ്ലസ് 1 മൈനസ് 2k മൈനസ് k മൈനസ് 1. നമുക്ക് മൈനസ് 1 പ്ലസ് 1 ക്യാൻസൽ ചെയ്യാം. മൈനസ് 2k മൈനസ് k മൈനസ് 3k. 4 ഇൻറ്റു കെ സ്ക്വയർ മൈനസ് 3k. ഇനി നമുക്ക് ഡി ഈസ് ഈക്വൽ ടു 0 അപ്ലൈ ചെയ്യാം. കെയുടെ വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്യാം. ഡി ഈസ് ഈക്വൽ ടു 0. നമുക്ക് ഇക്വേഷൻ വരുന്നത് 4 into k square minus 3k is equal to 0. 4 നമുക്ക് is equal to ൻ്റെ സൈഡിൽ നമുക്ക് എന്തായിരിക്കും, 0 ആയിരിക്കും. ബാലൻസ് വരുന്നത് k square minus 3k is equal to 0. രണ്ട് ടൈമിൽ നിന്ന് k കോമൺ ആയിട്ട് എടുക്കാം. ബാലൻസ് വരുന്നത് k minus 3 is equal to 0. അപ്പോൾ കെയുടെ വാല്യൂ k is equal to 0. k minus 3 is equal to 0. k is equal to 3. ഇങ്ങനെയാണ് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തരുമ്പോൾ റൂട്ട്സ് യൂസ് ചെയ്ത് കെയുടെ വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഓൺലൈനായി ട്യൂഷൻ ആവശ്യമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. താങ്ക്